അതാ കഴിഞ്ഞു. ഗൈസ്, ഗുഡ് മോർണിംഗ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെയൊക്കെ മഴയുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പെയ്യുമല്ല, കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ മുതൽ രാത്രിയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ചെറിയ രീതിയിൽ. അപ്പം ഇവിടെ സ്കൂളുകൾക്കും ഒക്കെ അവധിയാണ്, അംഗൻവാടിക്കൊക്കെ അവധിയാണ്. അഫിയാണെങ്കിൽ ഒരാഴ്ച കൂടി പനിയൊക്കെ കഴിഞ്ഞ തിങ്കളാഴ്ച പോകുന്നതാണ് അംഗൻവാടിയിൽ പോകുന്നതാണ്. എന്നിട്ട് ചൊവ്വാഴ്ച മുതൽ പിന്നെ അവധി. ഇന്നലെ അവധിയായിരുന്നു, ഇന്നിപ്പം അവധിയാണ്. പിന്നെ മഴയായതുകൊണ്ട് റിസ്ക് ആണല്ലോ ക്ലാസ് വയ്ക്കുന്നതൊക്കെ. അപ്പം ഇപ്പോൾ ഒന്ന് തോർന്ന് നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. പക്ഷെ തെളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. തുണി ഉണങ്ങലൊക്കെ ആകെ റിസ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രാവിലെ എണീറ്റപ്പോൾ ഇൻട്രോ എടുക്കാൻ നോക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, ഈ ഷീറ്റിലൊക്കെ വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ടേ. അപ്പം നമ്മുടെ വീഡിയോയിൽ ഭയങ്കര അല്ല തന്നെ സൗണ്ട് കുറവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ഇടാറുണ്ട്. എന്താ സംഭവം എനിക്ക് ഒരു പിടിയില്ല. എൻ്റെ ഫോണിൽ ഞാൻ നോക്കുമ്പോൾ അതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴായിക്കോട്ടെ, അല്ലാതെ ഗാലറിയിൽ നിന്ന് വീഡിയോ കാണുമ്പോഴായിക്കോട്ടെ, ഇനി പോസ്റ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ നിന്ന് എൻ്റെ വീഡിയോ കാണുമ്പോഴാണ് പോലും എനിക്ക് ഒരു പ്രശ്നമൊന്നും തോന്നില്ല. പക്ഷെ ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് ഉമ്മച്ചൊക്കെ പറഞ്ഞു ഭയങ്കര സൗണ്ട് കുറവാന്നുള്ളത്. എന്താ സംഭവം എനിക്കൊരു പിടിയില്ല കേട്ടോ. ഞാൻ കുറേ നോക്കി, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആക്ച്വലി. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ്. ഇനിയിപ്പോൾ നമ്മൾ ചായക്ക് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഇന്നലെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കിഴങ്ങറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇത് കിഴങ്ങ്, സവോളയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കറി വയ്ക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സൗണ്ട് ഇല്ലാന്നാണ് എല്ലാവരും പറയുന്നത്. എന്ത് സംഭവം എന്നറിയില്ല. അപ്പോൾ അത് അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ മീറ്റ് മസാല ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കിയിട്ട് ടിന്നിലിട്ട് വെച്ചേക്കണം. അപ്പോൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോഴാണെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് എടുത്തിട്ട് ആ സമയത്ത് ചൂടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ചേ ഇട്ടുള്ളൂ, കാരണം പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവെടുത്ത് തേങ്ങ അരച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ച് തേങ്ങ ചിരവെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അഫി വന്നിട്ട്, അഫി എവിടെയാണെങ്കിലും ഈ തേങ്ങ ചിരവുന്ന സൗണ്ട് കേൾക്കുമ്പോൾ എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ ഒരു 2-3 ചെറിയുള്ളി അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നതാണ്. എന്നിട്ട് കിഴങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മളത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് താളിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എണ്ണയിൽ, അതായത് വെളിച്ചെണ്ണ, പിന്നെ കടുക്, അതുപോലെ കറിവേപ്പില, പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത്രയും കൂടി ചേർത്തിട്ടൊന്ന് താളിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. അഫിയും ഉപ്പായും അവിടെ മുമ്പസ്തിരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ ചായയോടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ക്ലീനിങ് ഒക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ലിപ്സ്റ്റിക് ടച്ചപ്പ് ഡെയിലി ചെയ്യുന്നതിനെ കുറിച്ചൊരു ബോധേഡ് ആയിട്ടുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വറീഡ് ആവാറുണ്ടോ? ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പൊന്നും എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ മാത്രം ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമായിരുന്നുള്ളൂ. പക്ഷേ ഇതിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഡെയിലി റീൽസൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പം എപ്പോഴും തന്നെ ഈ ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ട്രാൻസ്ഫർ പ്രൂഫ് ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്കത് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. ഒരു ഹെവിനെസ് ഒക്കെ ഫീൽ ചെയ്യായിരുന്നു. എൻ്റെ പല റീൽസിലും ആളുകളൊന്ന് കമൻറ്റ് ഇടാറുണ്ട്, ലിപ്സ്റ്റിക് കുറച്ച് ഓവറാണ്, കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചിലപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ, പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ പരന്നിട്ട് കുറച്ച് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് എപ്പോഴും തരാറുണ്ട് കേട്ടോ. ഈ ലിപ്സ്റ്റിക് എനിക്ക് ഒരിക്കലും കറക്റ്റ് ആവാറില്ല. പക്ഷേ എനിക്കിപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാരണം ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് മമാഎർത്തിൻ്റെ ഫെദർ ലൈറ്റ് ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് വെയ്റ്റ്ലെസ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. പിന്നെ ഇത് 16 മണിക്കൂർ ഒരു സ്മഡ്ജോ പരക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ വെയ്റ്റ്ലെസ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ വോൾ ഡേ ഫുൾ ഇത് യൂസ് ചെയ്താൽ പോലും നമുക്ക് ഒരു ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല.
പിന്നെ ഇതിൽ നോൺ ഡ്രൈയിങ് ഫോമുല ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ആണ്. കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പം നമ്മളുടെ ഈ ഒരു ലിപ്പിലെ ഡ്രൈനെസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്തിട്ട് ലിപ്പ് നല്ല സോഫ്റ്റ് ആക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ ആ ഒരു വോൾ ഡേ ഫുള്ള് നമ്മളുടെ ലിപ്പിന് നല്ല സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടും നൗറിഷ്ഡ് ആയിട്ടും വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ മാമാഎർത്തിൻ്റെ ബാക്കി എല്ലാ പ്രൊഡക്ട്സും പോലെ തന്നെ ഇതിലും ഹാംഫുൾ ടോക്സിൻസോ അല്ലെങ്കിൽ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുപോലെ തന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, അതുപോലെ തന്നെ ഇന്ത്യൻ സ്മാർട്ട് കളർ ഓഫും കൂടിയാണ് കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ഫീൽ തന്ന ഒരു ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഇത്. നമുക്കങ്ങനെ ഓവറായിട്ട് ഭയങ്കര പരക്കുക അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇത് മൊത്തത്തിൽ ഇത് 8 ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. സോ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വെള്ളം കൂടി കുടിക്കുകയാണ്. ആ വെള്ളം ലിപ്പിൽ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിലൊരു പരക്കമൊന്നും ചെയ്തിട്ടില്ല, നല്ലൊരു ഫിനിഷിങ് തന്നെ ഉണ്ട്. പിന്നെ ബാക്കി ഷെയ്ഡും കാര്യങ്ങളെല്ലാം കൂടി ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. സോ ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 499 രൂപ വെച്ചാട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കണ്ടല്ലോ, വെള്ളം കുടിച്ചിട്ടൊന്നും അതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ 8 ഷെയ്ഡും നിങ്ങൾ കണ്ടു, എല്ലാം നല്ല അടിപൊളി ഷെയ്ഡാണ്. 16 മണിക്കൂർ നിലനിൽക്കും. പിന്നെ നമുക്ക് ഇതിൽ വേറെ ഹാംഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്തില്ല, കെമിക്കലൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കോക്കനട്ട് ഓയിൽ അതുപോലെ തന്നെ വൈറ്റമിൻ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഷെയ്ഡാണ്, നല്ല പ്രോഡക്റ്റ് തന്നെയാണ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അജ്മൽ 2023 എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ മമാഎർത്തിന്റെ പ്ലാൻ ഗുഡ് ഇനീഷ്യേറ്റീവ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ മമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ട്രീ ആയിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ടാകും. അങ്ങനെ 2025 ആകുമ്പോഴേക്കും 1 മില്യൺ ട്രീസ് പ്ലാൻ ചെയ്തേക്കുന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മമാഎർത്തിന്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഇപ്പോൾ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ നിയർ ബൈ സ്റ്റോഴ്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിയർ ബൈ സ്റ്റോഴ്സിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ മമാഎർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. സോ എന്തായാലും നല്ല അടിപൊളി പ്രൊഡക്ട്സ് ആണ്, എല്ലാവരും വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങി. രാവിലെ എണീറ്റിട്ട് ഈ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞാലാണ് സമാധാനമാകുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടിട്ട് അഫി എന്തൊക്കെയോ വന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ മുമ്പിൽ കൂടെ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ആൾ. പിന്നെ ഈ സമയത്തൊക്കെ പുറത്ത് നല്ല മഴയാണ്. അപ്പം പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. നമുക്ക് മെയിനായിട്ടും ഈ തുണി ഇറക്കുന്ന കാര്യത്തിലൊക്കെയാണ് ഏറ്റവും പാട്. പിന്നെന്താ, അപ്പം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ടി വന്നു. പിന്നെ ഈ മഴ ആയതുകൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടത്തുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ബെഡ്ഷീറ്റൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഈ സമയത്ത്. പിന്നെ ഉപ്പായും അഫിയും മുമ്പത്തിരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്, അവരെപ്പോഴും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ്, ഇന്നലത്തെ ചോറുണ്ട്, അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വാർക്കണം. പിന്നെ കറി ഇന്നലത്തെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ രാവിലെ കിഴങ്ങറി വെച്ചിട്ടുണ്ടായിരുന്നത് അതും ഇരിപ്പുണ്ട്. പിന്നെ മീൻ പിടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ മതിയെന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി പോയി കുളിച്ച് ഫ്രഷ് ആവണം. അപ്പോൾ ഓക്കെ. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. മഴ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഒന്ന് പെയ്തിങ്ങനെ തോർന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം തന്നെ തുടങ്ങും, അങ്ങനെയാണല്ലോ ഇവിടെ. പിന്നെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ആഫിയും ഉപ്പായും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അവരെപ്പോഴും ഒരുമിച്ചിരുന്ന് കേട്ടോ കഴിക്കണേ. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോഴും ഉപ്പ ഫുഡ് കഴിക്കുമ്പോൾ ആ കൂടെയാണ് ആഫി കഴിക്കാറ്. പിന്നെ പണ്ട് മുതലല്ല, ഒരു ഏജ് ആയപ്പോൾ മുതൽ ഇവനെ വാരി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അത് ചെറുതിൽ മാത്രമാണ് ഞാനങ്ങനെ വാരി കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ അവന് ഇഷ്ടമല്ല, അവന് തന്നെ കഴിക്കണം, അങ്ങനെയാണ്. അപ്പം ഉപ്പാടെ കൂടെ ഇരുന്ന് അവർ രണ്ടുപേരും ഒരു പാത്രത്തിലാണ് ഫുഡ് കഴിക്കാറ്. അപ്പം അതുകൊണ്ട് ഈ ഫുഡ് കൊടുക്കുന്ന ഒരു കാര്യത്തിൽ നമുക്കത്ര മെനക്കേടില്ല.
പിന്നെ അവരുടെ ഒരു ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ഞാനും ഉമ്മാനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ചോറ് എന്തായാലും കഴിക്കുന്നില്ല, രാവിലത്തെ ദോശ ഇരിപ്പുണ്ട്, ദോശയും കിഴങ്ങറി ഇരിപ്പുണ്ട്, അപ്പോൾ അത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറ് അപ്പം കുറേ ആയിട്ട് ഇങ്ങനെ ഒഴിവാക്കിയേക്കാണ്, ഈ വെയിറ്റ് കൂടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കഴിച്ചിട്ടാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലത്തെ ദോശയും കറി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വയോജന വിശ്രമ കേന്ദ്രമില്ല നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, അതിൻ്റെ മുകളിൽ മയിൽ വന്നേക്കുന്നത് കണ്ടോ. ഞാനിപ്പം വീട്ടിൽ അകത്തിരുന്നപ്പോൾ ഉമ്മ എന്നെ വിളിച്ചതാട്ടോ, അതേ നോക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്നെ കണ്ടുകൊണ്ട് ഇവർ പോലും. വേറെ 2 ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന്. അയ്യ പീലി വിടർത്തിക്കണം. അഫി ഉറങ്ങിപ്പോയിട്ടില്ല, അഫിനെ കൊണ്ടുവരായിരുന്നു. അടുത്തേക്ക് പോവാണ്, അപ്പോഴത്തേക്ക് ഒരു പോന്ന് പറഞ്ഞോട് കേട്ടോ. എന്ത് ഭംഗിയെന്ന് നോക്കി. ഇത് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ കാണിച്ച കേട്ടോ. ഇതാ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് പയ്യെ ഇതുവഴി കയറി പോകട്ടോ. അപ്പുറത്തെ കാട്ടിലാണ് താമസം. അപ്പോൾ നിങ്ങൾ ആ മയിലിൻ്റെ വീഡിയോ കണ്ടില്ലേ, അത് എപ്പോഴും തന്നെ വരും കേട്ടോ നമ്മുടെ ഇവിടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു മയിൽ. ആ സമയത്ത് ഞാൻ അടുക്കളയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അഫിയാണ് ഓടി വന്നിട്ട് ഉമ്മീ ഇതേ മയിൽ വന്നു. എപ്പോൾ മയിൽ വന്നാലും അവൻ ഓടി വരും എൻ്റെ അടുത്ത്. അതേ മയിൽ വന്നു, വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അന്നും അങ്ങനെ ഓടി വന്നതാണ്. അപ്പം ഞാൻ പോയപ്പോഴത്തേക്കും കറക്റ്റ് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വരെ വന്നു. അപ്പോൾ ഉമ്മ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു, നമ്മുടെ മുൻവശത്ത് ഇരിക്കുമായിരുന്നു. ഉമ്മനെ കണ്ടിട്ടാണെങ്കിലും തിരിച്ചു പോയി. ആ ഭാഗമാണ് കേട്ടോ ഞാനന്ന് വീഡിയോയിലിട്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വൈറ്റ് ഷോർട്സിലും ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഭാഗം. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മൾ മിനി വ്ളോഗ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും കൂടുതൽ മിനി വ്ളോഗാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ ആളുകൾക്ക് കാണാനും ഇഷ്ടം മിനി വ്ളോഗാണ്. കാരണം ഇത് ഇത്ര ലെങ്തി ആയിട്ടുള്ള വീഡിയോ അല്ലല്ലോ, അത് ജസ്റ്റ് 1 മിനിറ്റിനുള്ളിൽ എല്ലാം കൂടി കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മിനി വ്ളോഗ് കാണാനാണ് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യമായിട്ട് എടുത്താണ് കഴിഞ്ഞ ദിവസത്തെ ഒരു എല്ലും കപ്പ ഉണ്ടാക്കുന്നത്, അതുപോലെ നഫീനെ വിളിക്കാൻ പോകുന്നതൊക്കെ. അപ്പം അതെന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താ പറയുക സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ മഴയും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഈ രോഗങ്ങൾ, പനിയായി ഇതായി അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഒന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തിട്ട്. അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടൊക്കെ ഇടുന്നതല്ലേ. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. എന്നാലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരാമെന്ന് വിചാരിക്കണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും തന്നെ ആക്റ്റീവാണ്, റീൽസായിട്ടും അങ്ങനെയൊക്കെ എപ്പോഴും തന്നെ വീഡിയോ ഇടാറുണ്ട്. പിന്നെന്താണ്, പിന്നെ ഈ പറഞ്ഞ പോലെ വീഡിയോ എനിക്കൊന്ന് വ്ളോഗ് ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ ഷോർട്സാണ് ഇടാറ് ഞാൻ. അപ്പോൾ ഇനിയിപ്പം വൈകുന്നേരമായി, നല്ല മഴയൊക്കെയാണ് പുറത്ത്. ഇപ്പം കുറച്ച് ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു. ചായയും ഈ പറഞ്ഞ പോലെ ഞാൻ കുടിക്കാറില്ല, അതിന് പകരം ഒരു കുപ്പി വെള്ളമാണ് ആ സമയത്ത് കുടിക്കാറ്. രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു കുപ്പി വെള്ളം കുടിക്കും. പിന്നെ ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് നമുക്ക് അങ്ങനെ ദാഹിക്കാറില്ല. പിന്നെ അല്ലെങ്കിൽ പറ്റുമ്പോഴൊക്കെ വെള്ളം ഇങ്ങനെ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ മഴയായതുകൊണ്ട് അഫിക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ല. അഫി വീടിൻ്റെ ഉള്ളിൽ തന്നെ കളിയാണല്ലേ അഫി?
ഫുഡൊക്കെ കഴിച്ചു. അഫി എന്താ കഴിച്ചു? അഫി ബുൾച്ചയും ചോറുമാണ് നമ്മൾ കഴിച്ചത്. പിന്നെ എന്താ ഇത് തൊപ്പിയൊക്കെ വെച്ചോണ്ടിരിക്കണേ. ഞാൻ റൂമിലേക്ക് കിടക്കാൻ വേണ്ടി വന്നപ്പോൾ ആള് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. എന്തിന് തൊപ്പി വെച്ച് ഇപ്പം കിടക്കാൻ പോകല്ലേ നമ്മള്? എന്തായി അങ്കൻവാടിയിൽ പോയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ നമ്മുടെ ഫാമിലിയിലുള്ളവരോട്? അങ്കൻവാടിയിലെ വിശേഷമൊന്നും പറയാനില്ല? പാട്ടൊക്കെ പഠിച്ചില്ലേ വെച്ച്? അഫിക്ക് വലിയ മൂടില്ലാട്ടോ. അഫി ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പം നമുക്ക് കിടക്കാടാ. 9:30 ആവാനായി. പിന്നെ ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കാൻ അത് അത്ര നല്ല ശീലമല്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്തണം എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ലെങ്തി വ്ളോഗ് ചെയ്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിനി വ്ളോഗൊക്കെ ആയിട്ട് വരാം. അപ്പം ടാറ്റാ, ബൈ ബൈ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറ. ഇങ്ങോട്ട് വാ. ഗുഡ് നൈറ്റ്, ടാറ്റാ.